ഭയപ്പെടരുതെന്നോ? പിതാവേ, അയാൾ ഒന്നിനെയും പേടിക്കാത്ത ഒരു മൃഗമാണ്. യുദ്ധത്തിന്റെ ഒരു ചിട്ടവട്ടവും അയാൾക്കില്ല. മുകളിൽ ആകാശവും താഴെ ഭൂമിയുമാണ് അയാൾക്ക്. ഒന്നിനെയും പേടിക്കാത്ത ഒരു പ്രകൃതമാണ് അയാൾ. മരണത്തെ കളിയാക്കുന്ന ഒരു രാക്ഷസൻ. ആർക്ക് പറ്റും അയാളെ തോൽപ്പിക്കാൻ? ആർക്ക് പറ്റും ആ രാക്ഷസനെ തോൽപ്പിക്കാൻ? ആരെങ്കിലും അങ്ങയുടെ മനസ്സിലുണ്ടോ? ആരാണ് മഹാശക്തി? ആരാണ് ഘടോത്കചനെ നേരിടാൻ കഴിയുന്ന വീരൻ? പുത്ര, ഈ രാജ്യത്ത് നിങ്ങളെല്ലാവരും കൂടി കുഴിച്ചു മൂടാൻ നോക്കിയ ഒരുത്തനില്ലേ? നിങ്ങൾ ഓരോ തവണ താഴ്ത്താൻ ശ്രമിച്ചപ്പോഴും ഉയർന്നു വന്ന ഒരുത്തൻ. നിങ്ങൾ ഓരോ തവണ കെടുത്താൻ ശ്രമിച്ചപ്പോഴും ആളിക്കത്തിയ ഒരുത്തൻ. കർണൻ. കൃഷ്ണനെതിരെ നാം ഇറക്കുന്ന നമ്മുടെ ഏറ്റവും ശക്തമായ ആയുധം.